നമസ്കാരം, ക്രിസ്ത്യൻ ടൈംസിലേക്ക് സ്വാഗതം. ഇസ്രായേലിൽ 5000 വർഷം മുൻപുള്ള വെങ്കലയുഗത്തിൽ നിലനിന്നിരുന്ന കനാന്യരുടെ പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. വടക്കൻ ഇസ്രായേലിലെ ഷാരോൺ റീജിയണിൽ എൻ അസുരൽ ഇസ്രായേൽ നാഷണൽ റോഡ് കമ്പനി ഭൂമിക്കടിയിലൂടെ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിലാണ് പുരാതന പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് ഇസ്രായേൽ ആൻറ്റിക്വീറ്റ്സിൻ്റെ പുരാവസ്തു ഗവേഷകർ സ്ഥലം ഏറ്റെടുക്കുകയായിരുന്നു. ഏകദേശം 4 സെക്ടറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ സ്ഥലത്ത് ശാസ്ത്രജ്ഞരെ അമ്പരിപ്പിക്കുന്ന തരത്തിലുള്ള ഏറ്റവും ഉന്നത നിലവാരത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ പാർപ്പിട സമുച്ചയങ്ങളും പൊതുസ്ഥലങ്ങളുമുള്ള മഹാപട്ടണമായിരുന്നു ഇവിടമെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ ശവം അടക്കം ചെയ്യുന്നതിനുള്ള ഗുഹകൾ, മതാചാരത്തിനായി നിർമ്മിച്ച കുളങ്ങൾ, കല്ലിൽ കൊത്തിയ നിരവധി രൂപങ്ങൾ, മൃഗങ്ങളെ യാഗം കഴിച്ചതിൻ്റെ അസ്ഥികൾ, മൺപാത്രങ്ങൾ, കൽപാത്രങ്ങൾ, ആയുധങ്ങൾ എന്നിവയും കണ്ടെടുത്തു. കെട്ടിടങ്ങളുടെ നിർമ്മാണ രീതി പരിശോധിച്ചാൽ ഇന്നത്തെ പോലെ ആഡംബരത്തിൽ നിർമ്മിച്ചവയാണെന്ന് തോന്നുന്നതായി ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ദിനാശാലയും പറഞ്ഞു. പട്ടണാവശേഷത്തിൻ്റെ രൂപഭംഗിയുടെ മികവ് കണ്ടാൽ 5000 വർഷം മുൻപുള്ള ന്യൂയോർക്ക് പട്ടണമായിരുന്നു ഈ സൈറ്റെന്നും ഗവേഷകർ പറഞ്ഞു. ഇവിടെ ഏകദേശം 6000 ആളുകൾ താമസിച്ചിരിക്കുന്നുവെന്ന് കണക്കാക്കപ്പെടുന്നു. ക്രിസ്ത്യൻ ടൈംസ്, കോട്ടയം.